ശ്രീ റോയ് മണപ്പള്ളിൽ. 25 വർഷത്തോളമായി നടൻ, കഥ, തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ്, സംവിധായകൻ, അവതാരകൻ തുടങ്ങി ഒട്ടേറെ നിലകളിൽ അദ്ദേഹം ദൃശ്യമാധ്യമ രംഗത്ത് ശ്രദ്ധേയനാണ്. ആമുഖ പ്രഭാഷണത്തിനായി ശ്രീ റോയ് മണപ്പള്ളിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വളരെ പണ്ട് ഒരു കുതിരപ്പന്തയ മത്സരത്തിൽ ഒരാൾക്ക് 1 കോടി രൂപ സമ്മാനം ലഭിച്ചു. ധനികനായപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, പണം മാത്രം പോരല്ലോ, പ്രശസ്തിയും വേണം. പൈസ കൊടുത്താൽ അവാർഡ് കിട്ടുന്ന ഒരു അവാർഡ് കമ്മിറ്റി അദ്ദേഹം സമീപിച്ചു. അങ്ങനെ ഒരു അവാർഡ് തരപ്പെടുത്തിയെടുത്തു. അദ്ദേഹം അവാർഡ് വാങ്ങി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, തനിക്ക് ഈ ധനമൊക്കെ നേടിത്തന്ന കുതിരയുണ്ടല്ലോ, ആ കുതിരയ്ക്ക് ഒരു അവാർഡ് വാങ്ങിക്കൊടുത്താലോ. അദ്ദേഹം വീണ്ടും അവാർഡ് കമ്മിറ്റിയെ സമീപിച്ചു. വീണ്ടും ഞാൻ പണം മുടക്കാം, എൻ്റെ കുതിരയ്ക്കും ഒരു അവാർഡ് കിട്ടുമോ എന്നായി. അവാർഡ് കമ്മിറ്റിയുടെ മറുപടി പെട്ടെന്ന് വന്നു, ഞങ്ങൾ കഴുകൾക്ക് മാത്രമേ അവാർഡ് കൊടുക്കാറുള്ളൂ, കുതിരകൾക്ക് കൊടുക്കാറില്ല. നാടെങ്ങും അവാർഡ് മേളകളുടെ ഒരു കോലാഹലങ്ങൾ കാണുമ്പോൾ പലപ്പോഴും ചിന്തിച്ചു പോകുന്നൊരു കഥയാണിത്. അവാർഡുകൾക്കൊരു പഞ്ഞമില്ലാത്ത കാലമാണ്. ഏത് വിഭാഗത്തിലും അവാർഡുകൾ ഒരു സ്ഥിരം ഏർപ്പാടായി മാറിക്കൊണ്ടിരിക്കുന്നു. അത്തരം അവാർഡ് കോലാഹലങ്ങൾക്കിടയിൽ ദൃശ്യ അവാർഡിന് എന്താണ് പ്രസക്തി എന്നതാണ് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. കഴിഞ്ഞ 12 വർഷമായിട്ട് മലയാളം ടെലിവിഷൻ വ്യൂവേഴ്സ് അസോസിയേഷൻ ഈ അവാർഡ് നിശ സംഘടിപ്പിക്കുകയാണ്. അന്ന് മലയാളത്തിൽ ടെലിവിഷൻ സംപ്രേഷണം കേവലം 2.5 മണിക്കൂർ മാത്രമാണുള്ളത്. ദൂരദർശൻ മാത്രം സംപ്രേഷണമുള്ള കാലഘട്ടമാണ്. ഇന്ന് 16-ലധികം മലയാളം ചാനലുകൾ 24 മണിക്കൂറും തുടർച്ചയായി സംപ്രേഷണമുള്ള കാലഘട്ടം. ഇന്ന് മലയാളം ടെലിവിഷൻ മാധ്യമത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ അവാർഡാണ് ദൃശ്യ അവാർഡ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഒരു കാര്യം കൂടി ഓർപ്പിക്കട്ടെ, ഇന്ന് ഈ അവാർഡ് വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും, ഇത് നിങ്ങളുടെ പൂജാമുറിയിൽ പ്രതിഷ്ഠിക്കുന്നതാണ് ഇതിൻ്റെ ശില്പങ്ങൾ. കാരണം ഒരു അമ്പലത്തിൽ നിന്നും നിയതിച്ചു തരുന്ന പ്രസാദം പോലെ അത്രയേറെ വിശുദ്ധിയോട് ഞങ്ങൾ ഈ മാധ്യമത്തിൽ പ്രവർത്തിക്കുന്ന, ഈ മാധ്യമത്തെ സശ്രദ്ധം വീക്ഷിക്കുന്ന, മാധ്യമത്തെ ആധികാരികമായിട്ട് വിലയിരുത്തുവാൻ കഴിവുള്ളവരുടെ ഒരു പാനലാണ് ഈ അവാർഡ് ജേതാക്കളെ കണ്ടെത്തുന്നത്.